യോഹന്നാൻ്റെ സുവിശേഷം 19 അധ്യായം 27 തിരുവചനം. യേശു ആ ശിഷ്യനോട് പറഞ്ഞു, ഇതാ നിൻ്റെ അമ്മ, ഇതാ നിൻ്റെ അമ്മ, ഇതാ നിൻ്റെ അമ്മ. സ്നേഹമുള്ളവരെ, എല്ലാവർക്കും പരിശുദ്ധമ്മയുടെ സ്വർഗാരോപണത്തിൻ്റെ തിരുനാൾ നേരുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യദിനത്തിൻ്റെ മംഗളങ്ങളും ആശംസിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ ഈ തിരുനാൾ ആചരിക്കുമ്പോൾ പ്രധാനമായും രണ്ട് കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. ഒന്ന്, നമ്മുടെ ജീവിതത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം. നമ്മൾ വന്നത് ദൈവത്തിൽ നിന്നാണ്. നമ്മൾ പോകുന്നതും ദൈവത്തിലേക്ക് തന്നെയാണ്. ഈ ജീവിതയാത്ര, ഈ രണ്ട് കാര്യങ്ങൾക്കുമിടയിൽ ഉള്ള അവസ്ഥയാണ് നമ്മുടെ ജീവിതം. ആ ജീവിതം മുഴുവനും ലക്ഷ്യം വയ്ക്കേണ്ടത്, ആത്യന്തികമായി ലക്ഷ്യം വയ്ക്കേണ്ടത് സ്വർഗത്തിലേക്ക് തന്നെയാണ്. നിത്യജീവൻ, സ്വർഗം, അതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തൊക്കെ നേടിയിട്ടുണ്ടോ, ലോകം മുഴുവനും നേടിയാലും നമ്മുടെ ജീവിതത്തിൽ നേടിയത് മുഴുവനും നമ്മുടെ ജീവിതത്തിൻ്റെ ഏതെല്ലാം രീതിയിലുള്ള ഭൗതികമായ നേട്ടങ്ങളായിക്കൊള്ളട്ടെ, സമ്പത്തായിക്കൊള്ളട്ടെ, പേരും പ്രശസ്തികളും ആയിക്കൊള്ളട്ടെ, അധികാരത്തിൻ്റെ കസേരകളായിക്കൊള്ളട്ടെ, എല്ലാം ഉപേക്ഷിച്ച് നമ്മൾ യാത്ര ചെയ്യേണ്ടവരാണ്. ആ യാത്ര സ്വർഗത്തിലേക്ക് നോക്കിയിട്ടാണ്. അപ്പം അതുകൊണ്ട് ആ യാത്ര ഏറ്റവും മനോഹരമാകാൻ ദൈവകൃപ നിറഞ്ഞ പുണ്യങ്ങളുടെ ധന്യത നിറഞ്ഞ ഒരു ജീവിതം നമുക്ക് കാഴ്ചവെക്കാം. ഈ സ്വർഗാരോപണം എന്ന് പറയുന്നത് അത് നമുക്കുള്ളൊരു ഉറപ്പാണ്. നമുക്ക് മുമ്പേ അമ്മ ഉടലോടെ സ്വർഗത്തെ പോയതിൻ്റെ ആ വിശ്വാസം നമ്മൾ ഏറ്റുപറയാണ്. അത് നമ്മുടെ ഉറപ്പാണ്. നമ്മുടെ വിശ്വാസത്തിൻ്റെ ഉറപ്പ്, നമുക്ക് മുമ്പേ അമ്മ ഉടലോടെ സ്വർഗത്തിൽ കയറി, നമ്മളും ആ അമ്മയുടെ അടുക്കൽ കടന്നു ചെല്ലേണ്ട വ്യക്തികളാണ്. നമ്മുടെ സ്വർഗത്തിൻ്റെ ഉറപ്പാണ് മാതാവിൻ്റെ സ്വർഗാരോപണം. രണ്ടാമതായിട്ട്, ആഴമേറിയ വിശ്വാസം, ദ ഡീപ് ഫെയ്ത്ത്. എന്തുകൊണ്ടാണ് ഞാൻ ഉറപ്പിച്ച് പറയുന്നത്? ഈ ആഴമേറിയ വിശ്വാസത്തിൽ നിന്നാണ് പരിശുദ്ധമ്മയുടെ മധ്യസ്ഥം വഴിയായിട്ടുള്ള അനുഗ്രഹങ്ങൾ നേടുന്നത്. കുരിശിൽ വെച്ച് ഈശോ നമുക്ക് നൽകി, ഇതാ നിൻ്റെ അമ്മ. ഈ വലിയ കൃപയോടുകൂടി തന്നെയാണ്, നമുക്ക് ഓരോരുത്തർക്കും അമ്മയായി നൽകിയത് കൊണ്ട് തന്നെയാണ് ലോകത്തിലെ എവിടെയെല്ലാം വിഷമങ്ങളും ദുരന്തങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ടോ അവിടെയെല്ലാം അമ്മ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി പ്രത്യക്ഷപ്പെട്ടത്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള മഹത്തായ മാതാവിൻ്റെ തീർത്ഥാടന കേന്ദ്രങ്ങൾ, ലോകത്തിലെ പ്രശസ്തമായ തീർത്ഥാടന കേന്ദ്രങ്ങളെല്ലാം തന്നെ മാതാവിൻ്റെ പ്രത്യക്ഷവുമായി ബന്ധപ്പെട്ടതാണ്. അവിടെയെല്ലാം പരിശുദ്ധമ്മ നമ്മെ സഹായിക്കാൻ വന്ന
അനുഭവങ്ങളുടെ ഓർമ്മകളാണ്. പ്രിയമുള്ളവരെ, ഓരോ ജപമാല ചൊല്ലുമ്പോഴും നമ്മൾ അവസാനിപ്പിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. സമാപനം നമ്മൾ ഏറ്റുപറയുന്നത് ഈ അമ്മയുടെ മുമ്പിലുള്ള വിശ്വാസം പറഞ്ഞിട്ടാണ്. കണ്ണുനീരോടും വിലാപത്തോടും കൂടെ അങ്ങയുടെ സന്നിധിയിൽ അണഞ്ഞിട്ടുള്ള ഒരുവനെ പോലും ഒരിടത്തും ഒരിക്കലും ഉപേക്ഷിച്ചതായി ലോകത്ത് കേൾക്കപ്പെടുക പോലുമില്ല. എത്രയോ വലിയൊരു ഉറപ്പാണ്. ആരെല്ലാം അമ്മയുടെ മുമ്പിൽ കണ്ണുനീരോടുകൂടെ വിലാപത്തോടെ ഹൃദയം തകർന്ന് ആരെല്ലാം അമ്മയുടെ അടുക്കൽ വന്നിട്ടുണ്ടോ, ഒരു കാലത്തും ഒരിക്കലും ഉപേക്ഷിച്ചതായി ലോകത്ത് കേൾക്കപ്പെടുക പോലും ഇല്ല. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ ശക്തമായ ഇടപെടൽ, അസാധ്യമെന്ന് കരുതുന്ന നിമിഷങ്ങളിൽ, ഒരു അത്ഭുതത്തിന് മാത്രമേ രക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് വിചാരിക്കുന്ന സമയങ്ങളിലെല്ലാം അമ്മയുടെ മുമ്പിൽ അണഞ്ഞിട്ടുള്ള ഓരോ വ്യക്തികളെയും അമ്മ അത്ഭുതകരമായി രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. പ്രിയമുള്ളവരെ, അതൊരു ഉറപ്പാണ്. അമ്മ നൽകുന്ന, നേരിട്ട് നൽകുന്ന ഉറപ്പാണ്. അതുകൊണ്ട് ഈ ഒരു വലിയൊരു വിശ്വാസം ജപമാല കയ്യിലെടുക്കുമ്പോൾ, ആ വിശ്വാസത്തോടുകൂടിയാണ് നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥന ചൊല്ലേണ്ടത്, കുടുംബ പ്രാർത്ഥന ചൊല്ലേണ്ടത്. അത് നമ്മുടെ വിശ്വാസം നമ്മുടെ മക്കൾക്ക് പകർന്നു കൊടുക്കേണ്ടതാണ്. ഒരു ദിവസം പോലും മുടങ്ങാതെ സാധിക്കുന്നിടത്തോളം അമ്മയുടെ മുമ്പിൽ ഒരു കുടുംബമായി ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ, പ്രാർത്ഥനയിൽ കുടുംബത്തിൻ്റെ എല്ലാ നിയോഗങ്ങളും സമർപ്പിച്ച് കുടുംബത്തെ അനുഗ്രഹമാക്കുക, അത് നമ്മളെടുക്കേണ്ട, ഈ തിരുനാളിലെടുക്കേണ്ട വലിയ ഒരു തീരുമാനമാണ്. ആ ഉറപ്പോടുകൂടിയിട്ടുള്ള നമ്മുടെ ഉറപ്പിലുള്ള നമ്മുടെ പ്രാർത്ഥന, വിശ്വാസത്തിലുള്ള പ്രാർത്ഥന, അത് നമ്മുടെ കുടുംബത്തെ, നമ്മുടെ മക്കളെ, നമ്മുടെ ജോലിയെ, നമ്മുടെ ബിസിനസ്സിനെ ഒക്കെ പടുത്തുയർത്താനും അനുഗ്രഹമാക്കാനുമുള്ള വേദിയാണെന്ന് മനസ്സിലാക്കുക. ഞാൻ ബോംബെയിൽ വന്ന് എൻ്റെ അജപാലന ശുശ്രൂഷ തുടങ്ങിയ സമയത്ത് ആദ്യമായിട്ട് ബോംബെയിലെ, ഗ്രേറ്റർ ബോംബെയിലെ പള്ളിയിൽ ചാർജ് എടുത്തപ്പോൾ എൻ്റെ കൈക്കാരൻ ചെയ്തത് 9 ബുധനാഴ്ചകളിലെ ബോംബെയിലെ മാഹിം പള്ളിയിൽ എന്നെ കൊണ്ടുപോകുമായിരുന്നു. ആ പോകുന്ന സമയത്ത് പറഞ്ഞു, ഏതെങ്കിലും ഒരു നിയോഗം കണ്ടുപിടിക്കണം. ഹൃദയം തകർന്ന അവസ്ഥയിലെ ബോംബെയിലുള്ള മലയാളികൾ ജോലി കിട്ടാൻ വേണ്ടിയിട്ടൊക്കെയാണ് ആദ്യം ഒക്കെ പോയിരുന്നത്. ഞാൻ കണ്ടുപിടിച്ച ഒരു നിയോഗം എൻ്റെ അജപാലന ശുശ്രൂഷയുടെ സമയത്തിൻ്റെ ആരംഭമായതുകൊണ്ട് ഞാൻ പ്രത്യേകമായിട്ട് പ്രാർത്ഥിച്ചു, കർത്താവേ, രോഗശാന്തിയുടെ വരം, അത്ഭുതങ്ങളുടെ വരം, വിശ്വാസത്തിൻ്റെ വലിയ വരം, പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരങ്ങൾ എന്നിൽ ശക്തമായി കത്തിച്ചൊലിക്കണമേ എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ച് 9 ബുധനാഴ്ചകളിൽ, അതിനുശേഷം ഒഴിവ് കിട്ടുമ്പോഴൊക്കെ ബുധനാഴ്ചകളിൽ ഞാൻ പോകാറുണ്ട്. ഏതെങ്കിലുമൊക്കെ കോർണറിൽ ആ പള്ളിയിലിരുന്ന് കുറേ സമയം പ്രാർത്ഥിക്കാറുണ്ട്. ഈ 9 ആഴ്ച പാവപ്പെട്ട മനുഷ്യരുടെ ആ വിശ്വാസത്തിൽ ചേർന്ന് എൻ്റെ ദൈവശാസ്ത്ര പഠനങ്ങളൊക്കെ മാറ്റിവെച്ച് നിഷ്കളങ്കമായ പാവപ്പെട്ടവരുടെ വിശ്വാസത്തോട് ചേർന്ന്, നിഷ്കളങ്ക വിശ്വാസത്തോട് ചേർന്ന് എൻ്റെ തലച്ചോറിലെ എല്ലാ തലച്ചോറിൻ്റെ ബുദ്ധിയുടെ, ആലോചനയുടെ, യുക്തിയുടെ എല്ലാ തലങ്ങളെയും മാറ്റിവെച്ച് പൂർണ്ണമായി ഞാൻ മാതാവിൻ്റെ മുമ്പിൽ 9 ആഴ്ച അടിമ വെച്ച് വിശ്വാസത്തിൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ, ആ പ്രാർത്ഥന 9 ആഴ്ച കഴിയുമ്പോഴേക്കും വലിയൊരു ബൈബിൾ കൺവെൻഷനിൽ വെച്ച് തന്നെ
വലിയ രോഗശാന്തി ശുശ്രൂഷ നടത്താൻ അവസരം കിട്ടി. എൻ്റെ കണ്ണുകളെപ്പോലും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ അത്ഭുതങ്ങളും രോഗശാന്തികളും പ്രവർത്തിക്കുന്നതും വിശ്വാസത്തിൽ വചനം പറയാൻ പവർ ആൻഡ് അതോറിറ്റി അധികാരത്തോടും ശക്തിയോടും വിശ്വാസത്തിൻ്റെ നിറവിൽ വചനം പങ്കുവയ്ക്കാനുമൊക്കെ ഒത്തിരിയേറെ അവസരങ്ങൾ ദൈവം എൻ്റെ മുമ്പിൽ കൊണ്ടുവരുന്ന അവസ്ഥകളുണ്ടായിട്ടുണ്ട്. പ്രിയമുള്ളവരെ, അതൊരു വിശ്വാസത്തിൻ്റെ ജീവിതമാണ്. അത് ബുദ്ധിയുടെ ജീവിതമല്ല, അത് യുക്തിയുടെ ജീവിതമല്ല, അത് ഒരു ഹൃദയത്തിൻ്റെ പ്രാർത്ഥനയാണ്. നമ്മുടെ മക്കളെ പഠിപ്പിക്കേണ്ടത് ഹൃദയത്തിലെ വിശ്വാസത്തോടുകൂടി, ബോധ്യത്തോടുകൂടി, അത് 100% ബോധ്യത്തിൽ, അവിടെയാണ് അത്ഭുതങ്ങളും അടയാളങ്ങളുമൊക്കെ സംഭവിക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ തിരുനാൾ ആചരിക്കുമ്പോൾ ഈ ഒരു ഉറച്ച വലിയ വിശ്വാസത്തിൻ്റെ കൃപാവരത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. ഈ വിശ്വാസമാണ് നമ്മുടെ മനസ്സുകൾക്ക് സ്വാതന്ത്ര്യം നൽകുന്നത്. നമ്മുടെ മനസ്സിൻ്റെ മേലുള്ള എല്ലാ ഭയങ്ങളിൽ നിന്ന്, ഉത്കണ്ഠകളിൽ നിന്ന്, സംശയങ്ങളിൽ നിന്ന്, ആദികളിൽ നിന്നൊക്കെ ഒരു പൂർണ്ണമായ വിടുതൽ നൽകി ആ വിശ്വാസത്തിൻ്റെ ജീവിതത്തിൽ എന്നെ കാത്തു പരിപാലിക്കുന്ന എൻ്റെ ദൈവം, അമ്മയുടെ വലിയ സാന്നിധ്യം, എൻ്റെ കൂടെ എന്നെ കൈപ്പിടിച്ച് നടത്തുന്ന അമ്മയുടെ സംരക്ഷണം, അത് വലിയൊരു വിശ്വാസത്തിൽ നമുക്ക് കിട്ടുന്ന സ്വാതന്ത്ര്യമാണ്. ഈ സ്വാതന്ത്ര്യം തന്നെയാണ് യഥാർത്ഥത്തിലുള്ള നമ്മുടെ മനസ്സിൻ്റെ സ്വാതന്ത്ര്യം തന്നെയാണ് ഏറ്റവും വലിയ സ്വാതന്ത്ര്യം. പ്രിയമുള്ളവരെ, ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാതന്ത്ര്യദിനത്തിൻ്റെ മംഗളങ്ങൾ നേരുന്നു. അമ്മയുടെ തിരുനാളിൻ്റെ മംഗളങ്ങളും നേരുന്നു. അമ്മ എപ്പോഴും അമ്മയുടെ ആ വലിയ ഹൃദയത്തിൽ കാത്തുകൊള്ളട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനകൾ, കണ്ണുനീരിൻ്റെ, വേദനയുടെ പ്രാർത്ഥനകൾ അത്ഭുതകരമായി ഇടപെടുകയും ചെയ്യട്ടെ. ജപമാല ചൊല്ലി അമ്മയുടെ മക്കളായി നമുക്ക് വളരുകയും ചെയ്യാം. എത്രയും ദയയുള്ള മാതാവേ എന്നുള്ള പ്രാർത്ഥനയിൽ നമ്മുടെ വിശ്വാസം നമുക്ക് കാഴ്ചവെക്കുകയും ചെയ്യാം. ആമേൻ.